ഹായ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് പുതിയ വീഡിയോ അല്ല, കഴിഞ്ഞ ദിവസത്തെ വീഡിയോ കണ്ടിന്യൂവേഷനാണ്. നമ്മൾ കഴിഞ്ഞ ദിവസം നമ്മൾ സിമെട്രിക് അനുസരിച്ച് ഫ്ലവറിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്ത കാര്യങ്ങളൊക്കെയായിരുന്നു സംസാരിച്ചത്. ആക്റ്റിനോമോർഫിക്, സൈഗോമോർഫിക്, എസിമെട്രിക് എന്ന് പറഞ്ഞ് മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്ത കാര്യങ്ങളെല്ലാം പറഞ്ഞു. പക്ഷേ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല, കുറച്ച് ഭാഗം കൂടെ നമുക്ക് അതിനെപ്പറ്റി പറയാനുണ്ട്. അപ്പോൾ എൻ്റെ ക്ലാസ് ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കാം, നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും ഷെയർ ചെയ്ത് കൊടുക്കാം. അപ്പോൾ നേരെ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. അപ്പോൾ ഒരു ഫ്ലവറിനെ പറ്റി പറയുകയാണെങ്കിൽ, നമ്മൾ ഫ്ലവേഴ്സിന് പല ഓരോ പൂക്കളെടുത്ത് നോക്കുവാണെങ്കിലും ഓരോ ടൈപ്പ് പെതലുകളായിരിക്കും കാണുന്നത്. അല്ലെങ്കിൽ പെറ്റൽസ് എന്ന് പറയുന്നത് പല കളറിൽ കാണും, പല ഷേപ്പിൽ കാണും, അതേപോലെ പല നമ്പറായിരിക്കും. ഒരേപോലെ ആയിരിക്കത്തില്ല ഓരോ ഫ്ലവറിൻ്റെയും പെറ്റൽസിൻ്റെ എണ്ണം എന്ന് പറയുന്നത്. അപ്പോൾ ഒരു ഫ്ലവറിൻ്റെ ഫ്ലോറൽ അപ്പൻഡേജസ് 3 മൾട്ടിപ്പിൾ ആണെങ്കിൽ അതിനെ നമ്മൾ ട്രൈമീറസ് എന്ന് പറയും. മൾട്ടിപ്പിൾ ഓഫ് 3 ആണെങ്കിൽ നമ്മൾ ആ ഫ്ലവറിനെ പറയുന്നതാണ് ട്രൈമീറസ് ഫ്ലവർ. 4 ടെട്രാമീറസ് എന്ന് പറയും. 5 പെൻഡാമീറസ് എന്ന് പറയും. മൾട്ടിപ്പിൾ ഓഫ് 5 ആയിരിക്കണം, അതിന് പെൻഡാമീറസ് എന്ന് പറയും. മൾട്ടിപ്പിൾ ഓഫ് 3 ആണെങ്കിൽ ട്രൈമീറസ്, മൾട്ടിപ്പിൾ ഓഫ് 4 ആണെങ്കിൽ ടെട്രാമീറസ്. ക്ലിയർ ആയോ? ഇത് വലിയ ഇമ്പോർട്ടൻ്റ് അല്ല, ഒന്ന് അറിഞ്ഞിരുന്നാൽ മതി. പിന്നീട് ഈ ഒരു പിക്ചർ നോക്കിക്കേ. ഇതിൽ ഫ്ലവറിന് ഏറ്റവും താഴെ അല്ലെങ്കിൽ പെഡിസലിൻ്റെ താഴെയായിട്ട്, പെഡിസൽ എന്ന് വെച്ചാൽ എന്താ, പെഡിസൽ എന്ന് വെച്ചാൽ ഫ്ലവറിൻ്റെ സ്റ്റോക്കിന് പറയുന്ന പേരാണ് പെഡിസൽ. പെഡിസലിൻ്റെ ഏറ്റവും താഴെയായിട്ട് ഒരു ചെറിയ ലീവ്സ് പോലുള്ള സ്ട്രക്ചേഴ്സ് കാണുന്നുണ്ട്, 3 കാണുന്നുണ്ട് ഇതിനകത്ത്. അപ്പോൾ അതിന് പറയുന്ന പേരാണ് ബ്രാക്റ്റ്. എല്ലാ ഫ്ലവേഴ്സും ബ്രാക്റ്റ് കാണത്തില്ല, ചില ഫ്ലവേഴ്സിന് ബ്രാക്റ്റ് കാണും. അപ്പോൾ എന്താണ് ഈ ബ്രാക്റ്റ്? ബ്രാക്റ്റ് എന്ന് പറയുന്ന റെഡ്യൂസ്ഡ് ലീവ്സ് ആണ് ബ്രാക്റ്റ് എന്ന് പറയുന്നത്. എല്ലാ ഫ്ലവേഴ്സിനും ഇല്ല എന്ന് ഞാൻ പറഞ്ഞു ആദ്യമേ. ബ്രാക്റ്റ് ഉള്ള ഫ്ലവേഴ്സിന് പറയുന്ന പേരാണ് ബ്രാക്റ്റിയേറ്റ് എന്ന് പറയും. ബ്രാക്റ്റിയേറ്റ് ആണ്. ബ്രാക്റ്റിയ ഇല്ലാത്ത ഫ്ലവേഴ്സ് നമ്മൾ എബ്രാക്റ്റിയേറ്റ് എന്ന് പറയും. അപ്പോൾ മനസ്സിലായോ? ബ്രാക്റ്റിസ് ദ റെഡ്യൂസ്ഡ് ലീഫ്. ബ്രാക്റ്റ് എന്ന് പറഞ്ഞാൽ റെഡ്യൂസ്ഡ് ലീഫാണ്. ബ്രാക്റ്റ് ഉള്ള ഫ്ലവേഴ്സിന് പറയുന്ന പേരാണ് ബ്രാക്റ്റിയേറ്റ്. ബ്രാക്റ്റി ഇല്ലാത്തതിന് നമ്മൾ എബ്രാക്റ്റിയേറ്റ് എന്ന് പറയും. അതായത് പെഡിസലിൻ്റെ ഏറ്റവും ബേസിലായിട്ട് കാണുന്ന റെഡ്യൂസ്ഡ് ലീഫ് ലൈക്ക് സ്ട്രക്ചറാണ് ബ്രാക്റ്റ്. ഇത്ര ക്ലിയർ ആയാലും ഇത് ചെറിയൊരു ടോപ്പിക്കാണ്. ഇനി ഒരു ക്ലാസ്സിഫിക്കേഷനിലോട്ട് പോകാം. എങ്ങനെ? ബേസ്ഡ് ഓൺ ദി പൊസിഷൻ ഓഫ് കാലിക്സ്, കൊറോള ആൻഡ് ആൻഡ്രീഷ്യം വിത്ത് റെസ്പെക്ട് ടു ഓവറി ഓൺ ദി തലാമസ്. ഫ്ലോറൽ വേൾഡ്സിൻ്റെ അടിസ്ഥാനത്തിൽ, അതിൻ്റെ പൊസിഷൻ ബേസിസിൽ നമ്മൾ ഫ്ലവേഴ്സിനെ മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. ഏതൊക്കെയത്? ഹൈപ്പോഗൈനസ് ഫ്ലവർ, പെരിഗിനസ് ഫ്ലവർ ആൻഡ് എപ്പിഗിനസ് ഫ്ലവർ. മൂന്നായിട്ട് ക്ലാസിഫൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഏതൊക്കെയാണ്, നമുക്ക് എന്തൊക്കെയാണ് അതിൻ്റെ പ്രത്യേകതകളെന്ന് നമുക്ക് ഓരോന്നോരോന്നായിട്ട് നോക്കാം. ഈ ഫ്ലവർ നോക്കിക്കേ. ഈ ഫ്ലവർ അതിൻ്റെ ഓവറിയുടെ പൊസിഷൻ നോക്കൂ. ഓവറി എന്ന് പറയുന്നത് തലാമസിൻ്റെ മുകളിലാണ് ഓവറി കാണുന്നത്. അപ്പോൾ ഓവറി ഏറ്റവും ഹയർ പൊസിഷനിലാണ് ഇവിടെ ഓവറി സിറ്റുവേറ്റ് ചെയ്യുന്നത്. അല്ലെങ്കിൽ ബാക്കി 3 അതായത് ഏതൊക്കെ, കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യം എന്ന് പറയുന്നത് ഓവറിയുടെ താഴത്തു നിന്നാണ് പ്രൊഡ്യൂസ് ചെയ്യുന്നത്. അപ്പോൾ എന്ത് ഒന്നും ഓർക്കണ്ട, ഓവറി എന്ന് പറയുന്നത് സുപ്പീരിയർ പൊസിഷൻ ആയിരിക്കും ഈ ടൈപ്പ് ഫ്ലവേഴ്സിന്. അതായത് ഹൈപ്പോഗൈനസ് ഫ്ലവറിൻ്റെ പ്രത്യേകതയാണ് സുപ്പീരിയർ ഓവറി. അപ്പോൾ എന്താണ് ഒരു ഹൈപ്പോഗൈനസ് ഫ്ലവർ എന്ന് പറഞ്ഞാൽ, ഗൈനീഷ്യം ഓക്യുപൈസ് ദ സുപ്പീരിയർ പൊസിഷൻ. ഗൈനീഷ്യം ആയിരിക്കും സുപ്പീരിയർ പൊസിഷനിൽ കാണുന്നത്. ബാക്കിയുള്ള 3 ആൻഡ്രീഷ്യം, കാലിക്സ്, കൊറോള എന്ന് പറയുന്ന 3 ഇതിൻ്റെ ഗൈനീഷ്യത്തിൻ്റെ ബേസിൽ നിന്നായിരിക്കും എറൈസ് ചെയ്യുന്നത്. അപ്പോൾ സുപ്പീരിയർ ഓവറി ഓർത്തിരിക്കുക. എന്തിൻ്റെ? ഹൈപ്പോഗൈനസ്. ഓക്കെ. അപ്പോൾ ഇതിനകത്ത് എക്സാമ്പിൾ പറഞ്ഞേക്കുന്നത് ബ്രിഞ്ചോൾ, മസ്റ്റാർഡ്. ഇത് 2 ടൈപ്പാണ്, അതായത് പെരിഗൈനസിൻ്റെ എക്സാമ്പിളായിട്ട് കാണിച്ചേക്കുക. ഇവിടെ നോക്കിക്കേ. ഇവിടെ ഓവറിയുടെ അല്ലെങ്കിൽ ഗൈനീഷ്യത്തിൻ്റെ പൊസിഷൻ എങ്ങനെയായിരിക്കും ഇരിക്കുന്നത്? ഒരുപാട് താഴെയല്ല, ഒരുപാട് മുകളിലല്ല, അതായത് ഹാഫ് ഇൻഫീരിയർ ആയിരിക്കും. ഓവറി എന്ന് പറഞ്ഞ പൊസിഷൻ എന്ന് പറയുന്നത് ഹാഫ് ഇൻഫീരിയർ ഓവറി ആയിരിക്കും കാണുന്നത്. അതായത് ഒരുപാട് താഴത്തല്ല, ഒരുപാട് മുകളിലുമല്ല. അല്ലെങ്കിൽ മറ്റൊരു രീതിയിൽ എങ്ങനെ പറയാം, എല്ലാ വേൾഡ്സും ഏകദേശം ഒരേ പൊസിഷനിൽ നിന്നായിരിക്കും, ഒരേ ലെവലിൽ നിന്നായിരിക്കും എറേസ് ചെയ്യുന്നത്. നോക്കിക്കേ, ആൻഡ്രീഷ്യം ആണെങ്കിലും പെറ്റൽസ്, കാലിക്സ് ആണെങ്കിലും കൊറോള ആണെങ്കിലും എല്ലാം ഏകദേശം ഒരേ പൊസിഷനിൽ നിന്നായിരിക്കും എറേസ് ചെയ്യുന്നത്. അപ്പോൾ ഹാഫ് ഇൻഫീരിയർ ഓവറിയാണ് ഇവിടെ പെരിഗൈനസിന് ഉള്ളത്. അപ്പോൾ എന്താ പറയുന്നത്? ഗൈനീഷ്യം ഈസ് ലൊക്കേറ്റഡ് ഇൻ ദി സെൻറ്റർ ആൻഡ് അതർ വേൾഡ്സ് ആർ സീൻ ഓൺ ദി റിം ഓഫ് ദി തലാമസ്. തലാമസിൻ്റെ റിമ്മിലാണ് മറ്റ് വേൾഡ്സ് എല്ലാം കാണുന്നത്. ഗൈനീഷ്യം എവിടെ ലൊക്കേറ്റ് ചെയ്യും? ലൊക്കേറ്റഡ് ദി സെൻറ്റർ. സെൻ്റർ ലൊക്കേറ്റ് ചെയ്യുന്നു. മറ്റ് വേൾഡ്സ് എന്ന് പറയുന്നത് ഓൾമോസ്റ്റ് സെയിം ലെവലിൽ തന്നെ ആയിരിക്കും എല്ലാം കാണുന്നത്. അതാണ് എവിടെ ഈ ഒരു പെരിഗൈനസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. 2 കൂടി നോക്കാം. റോസും പ്ലമ്മും ഓർത്തിരിക്കുക. ലാസ്റ്റ് ടൈപ്പിലേക്ക് പോയാലോ. ഇതാണ് എപ്പിഗൈനസ് ഫ്ലവറിൻ്റെ എക്സാമ്പിൾ എന്ന് പറയുന്നത്. ഇതിൻ്റെ ഒരു ഫിഗർ നോക്കിക്കേ. ഇവിടെ നമ്മൾ നേരത്തെ 2 കണ്ടായിരുന്നു. അവിടെ ഹൈപ്പോഗൈനസിൻ്റെ ഓവറി എന്ന് പറഞ്ഞാൽ എങ്ങനെയായിരുന്നു? ഹൈപ്പോഗൈനസിൻ്റെ ഓവറി സുപ്പീരിയർ ഓവറി ആയിരുന്നു. നേരെ മറിച്ച് പെരിഗൈനസ് ആകുമ്പോഴത്തേക്ക് ഏകദേശം ഒരേ രൂപത്തിൽ, ഏത് ഒരേ ലെവലിൽ തന്നെ. പക്ഷേ ഇവിടെ വന്നപ്പോഴത്തേക്ക്, അല്ലെങ്കിൽ ഈ എപ്പിഗൈനസ് ഫ്ലവറിനകത്ത് വന്നപ്പോഴത്തേക്ക് ഓവറിയുടെ പൊസിഷൻ കണ്ടോ, ഏറ്റവും താഴെയായി.
ഏറ്റവും താഴെയാണ് ഓവറിയുടെ പൊസിഷൻ, അല്ലെങ്കിൽ പിന്നെ ഇൻഫീരിയർ പൊസിഷൻ. മറ്റ് വേൾസ് ആണെങ്കിലോ ഓവറിയുടെ മുകളിലാണ് എല്ലാം സെറ്റേറ്റ് ചെയ്യുന്നത്. അതായത് ബാക്കി മൂന്ന് വേൾസ്, കാലിക്സ്, കൊറോള, ആൻഡ്രീഷ്യം, മൂന്ന് വേൾസും ഓവറിയുടെ മുകളിൽ നിന്നാണ് എറൈസ് ചെയ്യുന്നത്. നമ്മൾ ആ ഫിഗറിൽ കണ്ടു, ഈ തലാമസ് വന്ന് തലാമസിൻ്റെ അകത്തായിട്ടാണ് ഈ ഓവറി എന്ന് പറയുന്നത് പൊന്നിരിക്കുന്നത്, എൻക്ലോസ് ചെയ്തിരിക്കുന്നത്. തലാമസിനകത്ത് അങ്ങ് ഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ തലാമസ് അപ്വേഡായിട്ട് വളർന്നിട്ട് ഓവറി അതിനകത്ത് പൊതിഞ്ഞു വെച്ചേക്കുക, മനസ്സിലായല്ലോ. പിന്നീട് ബാക്കി അതർ വേൾസ് എവിടെ നിന്ന് അറേസ് ചെയ്യുന്നത്, ഓവറിയുടെ മുകളിൽ നിന്നാണ് മറ്റ് വേൾസ് അറേസ് ചെയ്യുന്നത്. കാലിക്സ്, കൊറോണ, ആൻഡ്രീഷ്യം, മൂന്ന് വേൾസ് അറേസ് ചെയ്യുന്നത് ഓവറിയുടെ മുകളിൽ നിന്നാണ്. അതുകൊണ്ടാണ് ഓവറി ഇൻഫീരിയർ ഓവറി എന്ന് പറയുന്നത്. ഇൻഫീരിയർ ഓവറി എന്ന് പറഞ്ഞാൽ ഏറ്റവും താഴെയായിട്ട് കാണുന്ന ഇൻഫീരിയർ ഓവറി ആണ് എപ്പിഗൈനസിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത്. ഇപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. എക്സാമ്പിൾ കൂടെ നോക്കാം, എന്തൊക്കെയാണ് എക്സാമ്പിൾ. ഗുവ, കുക്കുംബർ എന്ന് പറയുന്നതൊക്കെ എപ്പിഗൈനസിന് എക്സാമ്പിളാണ്. അപ്പോൾ ഇത്രയും ക്ലിയർ ആയല്ലോ. ബേസ്ഡ് ഓൺ ദി പൊസിഷൻ ഓഫ് ആൻഡ്രീഷ്യം, ഗൈനീഷ്യൻ, കാലിക്സ് ആൻഡ് കൊറോള, ഫ്ലവേഴ്സ് ക്യാൻ ബി ക്ലാസിഫൈഡ് ഇൻ ടു 3: എപ്പിഗൈനസ്, പെരിഗൈനസ് ആൻഡ് ഹൈപ്പോഗൈനസ്. ഹൈപ്പോഗൈനസ് എന്ന് പറയുമ്പോഴത്തേക്ക് സുപ്പീരിയർ ഓവറി, പെരിഗൈനസ് ഓർ ഹാഫ് ഇൻഫീരിയർ ഓവറി, എപ്പിഗൈനസ് ഇൻഫീരിയർ ഓവറി, ഓരോന്നിൻ്റെ എക്സാമ്പിളും. ഇത്രയേ ഉള്ളൂ ഫ്ലോറൽ വേൾസിൻ്റെ പൊസിഷൻ അനുസരിച്ചുള്ള ക്ലാസിഫിക്കേഷൻ. ഓക്കെ, അപ്പോൾ ഇത്ര എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. വീണ്ടും ഒരു വീഡിയോ ആയിട്ട് പിന്നീട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ.